എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പനി സീസൺ ആയപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല ചുമയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ചുമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചുമയൊക്കെ പെട്ടെന്ന് മാറ്റാൻ കഴിയും. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാൽ മതി നമുക്ക് ചുമ മാറ്റാൻ പറ്റും. നമ്മളിതൊക്കെ കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ ചുമ കൂടും, പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അതൊക്കെ അതിനെക്കാട്ടി നല്ലത് നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് ചെയ്തു കഴിഞ്ഞാൽ ചുമ കടുക്കാതെ ചുമ മാറും. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നമുക്ക് ഈ ഔഷധം തയ്യാറാക്കാൻ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയുള്ളിയാണ്. ഈ ചെറിയുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അടുക്കളയിൽ സ്ഥിരമുള്ളൊരു സാധനമാണ് ചെറിയുള്ളി. ചെറിയുള്ളി ഇല്ലാത്തൊരു വീടും കാണത്തില്ല. അപ്പോൾ നമുക്ക് ഈസിലി അവൈലബിൾ ആണ് ചെറിയുള്ളി. ഇതിൻ്റെ ഈ ഉപയോഗം എന്ന് വെച്ചാൽ പണ്ട് കാലത്തൊക്കെ തന്നെ എല്ലാവരും ഈ ചുമയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ചുക്ക് കാപ്പി അങ്ങനെയൊക്കെ ഇടുമ്പോഴും അതിലിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ചുവന്നുള്ളി. ആദ്യം നമുക്ക് ഈ ചുവന്നുള്ളി നന്നായിട്ടൊന്ന് തൊലിച്ച് എടുക്കണം. അതിൻ്റെ ഈ പുറം തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ചെറിയുള്ളിയുടെ തോല് പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ മൊത്തം തോല് പോകണമെന്നില്ല, ഒന്ന് മേളിലെ തോലുകൾ മാത്രം പോയാലും മതി. തൊലിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകി എടുക്കണം, അതിനകത്തുള്ള അഴുക്കൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട്. ഉണ്ട് ഇതുപോലെ ഈ ഉള്ളികൾ മൊത്തം ഒന്ന് തൊലിച്ചെടുക്കാം. നമുക്കിനി എടുത്തു വെച്ച ഈ ചെറിയുള്ളിയുടെ തോല് മൊത്തം കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പുറത്തുള്ള അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് വൃത്തിയായി കഴുകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയുള്ളിയുടെ നീരാണ് വേണ്ടത്. അപ്പോൾ ഈ നീരെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടും വെള്ളം എടുക്കാതെ തന്നെ നമുക്കിതാണെങ്കിൽ ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇടികല്ല് കാണുമല്ലോ അതിലിട്ട് ചതച്ചെടുക്കുകയോ വേണം. നമുക്ക് ഈ നീരാണ് വേണ്ടത്. അപ്പം പക്ഷേ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും അഡീഷണൽ ചേർക്കരുത്. നമുക്ക് എത്ര നീര് ഇതിൽ നിന്ന് കിട്ടുന്ന ആ നീര് മതി. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വിചാരിക്കുന്ന ആ ഒരു എഫക്റ്റീവായിട്ട് കിട്ടത്തില്ല, വിചാരിക്കുന്നതിൻ്റെ അത്രയും. പിന്നെ വെള്ളം ചേർക്കാതെ വേണം ഇത് അടിച്ചെടുക്കാൻ. അത് വേണം എല്ലാവരും ശ്രദ്ധിക്കാനുള്ളത്. ഞാനിതിനെ അരച്ചെടുക്കുന്നത് ഒരു മിക്സിയിലിട്ടാണ് അരച്ചെടുക്കുന്നത്. എൻ്റെ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം ഒരു അരിപ്പ് വെച്ചിട്ട്. നമ്മുടെ ഉള്ളിയുടെ നീര് തണ്ട ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഇതിപ്പോൾ അളവ് കുറവാണെന്ന് കരുതിയിട്ട് ഇതിൻ്റെ എഫക്റ്റിനൊട്ടും കുറവില്ല. ഈ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് വെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അളവ് കൂടുന്നേ ഉള്ളൂ, പക്ഷേ എഫക്റ്റ് വരില്ല. അപ്പം ദണ്ട ഇത്രയേ ഉള്ളൂ. ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കുരുമുളക് പൊടിയാണെങ്കിൽ അത് എത്രത്തോളം ശുദ്ധമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ശുദ്ധമായത് കിട്ടുമായിരിക്കും. അപ്പം നമുക്കറിയില്ല അത് എത്രത്തോളം നല്ലതാണെന്നുള്ളത്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് എല്ലാവരുടെ വീടുകളിലും കാണും, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവരൊക്കെ വീടുകളിൽ കാണും. എന്തായാലും ഇങ്ങനെ ഉണങ്ങിയ കുരുമുളക് ഉണ്ടെങ്കിൽ ഈ ഉണങ്ങിയ കുരുമുളക് എടുത്തിട്ട് പൊടിച്ചെടുക്കാം. നമുക്ക് കുരുമുളക് തണ്ട പൊടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇതിന് നമുക്ക് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഉള്ളി നീരിലേക്ക് എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അളവ് കുറച്ചെടുത്താൽ മതിയാവും. ഇവിടെ ഓൾറെഡി ഉള്ളിയുടെ നീര് കുറവാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് കുറച്ചെടുത്ത്. ഉള്ളിയുടെ നീര് കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കുരുമുളകിൻ്റെ പൊടിയുടെ അളവും കൂട്ടാം. ഇതിപ്പോൾ കുറച്ച് നീരുള്ളതുകൊണ്ടാണ് കുറച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനാണ്. ഈ തേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ തേൻ തന്നെയാണ്. ഇതിനു മുമ്പ് ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ തേനീച്ച കൃഷി ചെയ്യുന്നതിൻ്റെയും അതിൽ നിന്ന് തേൻ എടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ആ തേനാണ്, അന്നെടുത്ത തേനാണിത്. ആ തേനും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് കുടിക്കാനുള്ള പാകത്തിന് ആയിട്ടുണ്ട്. ഉള്ളിയുടെ നീരും തേനും കുരുമുളക് പൊടിയും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. പനിയും ചുമയൊക്കെ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് തന്നെ മാറും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയും കൂടെ വേണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ പറയുകയാണ്, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.